ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. ഞാനിന്നൊരു കടലക്കറി ഉണ്ടാക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാനടപ്പത്ത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സവാളയാണ് ഞാനിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് ഞാനിപ്പോൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായി ഇതൊന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമ്മളിത് നന്നായി വഴറ്റിയെടുക്കണം. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് ഞാനൊരു ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് പേസ്റ്റാണ്. ഞാൻ പേസ്റ്റല്ല, ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, അതാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒരു രണ്ട് പച്ചമുളകും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ഞാൻ ഇതിൽ ചതച്ച് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ഞാൻ ഒരു തണ്ട് വേപ്പിലയും കൂടി ഫ്ലേവറിന് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്ന് ഇളക്കി നല്ല മൂത്ത് വരുന്നവരെ ഇളക്കിയെടുക്കാം. ഇതിനുശേഷം ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഞാനൊരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുള്ളൂ, കാരണം കടല നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കടലയേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു ചെറിയ ടേബിൾ സ്പൂൺ അല്ല, സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തോളൂ. അപ്പോൾ ഒരു സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, കൂടാതെ ഒരു അര സ്പൂൺ, അതും ടേബിൾ സ്പൂൺ അല്ല, സ്പൂണാണ്, മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുന്നുള്ളൂ, കാരണം നമ്മൾ ആദ്യമേ തന്നെ പച്ചമുളക് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് രണ്ടെണ്ണം. അപ്പോൾ ഇതിനനുസരിച്ച് ഓരോരുത്തർ അതനുസരിച്ച് ഇടുക. കൂടാതെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉപ്പ് ചേർത്തിട്ടുള്ള കടല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഞാൻ ഗരം മസാലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, അതൊരു കാൽ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിത് വേവിച്ച് വെച്ചിരിക്കുന്ന ഉപ്പിട്ട് വേവിച്ച കടലയാണ്, അതും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടതിൽ അത്യാവശ്യം വെള്ളമുണ്ട്, അപ്പോൾ ചെറുതായിട്ട് വെള്ളം വറ്റുന്ന വരെ ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിക്കാം. ഈ മസാലയൊക്കെ നന്നായിട്ട്, എന്താ, ഈ ഗ്രേവി നന്നായിട്ട് ആ കടലയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ 10 മിനിറ്റ് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുന്നത്. കൂടാതെ തന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇതിൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം വെള്ളമുണ്ട്. ഇപ്പോൾ നമുക്കൊരു ചോറിനായാലും അതുപോലെ തന്നെ പലഹാരങ്ങൾക്കായാലും നമുക്കിത് കൂട്ടി കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു 10 മിനിറ്റും കൂടി ഒന്ന് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കുറുകി വന്നാൽ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെയാണോ കടലക്കറി ഉണ്ടാക്കണമെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ ഒന്ന് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം എന്തായാലും അറിയിക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നമുക്ക് ഈ കറി, നിങ്ങൾ ഇത് കറി വെച്ച് ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ തന്നെ നമുക്ക് കടല പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ നെക്സ്റ്റ് വരുന്ന വീഡിയോകളിലൊക്കെ കടലയുടെ പല തരത്തിലുള്ള വീഡിയോസ്, പല തരത്തിൽ കറി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസ് എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ പുതിയ പുതിയ വീഡിയോസ് കിട്ടുകയുള്ളൂ.